Next, I want to discuss on electromagnetic radiation pressure. Electromagnetic radiation pressure is defined as the average force per unit area. Average force per unit area, PR, radiation pressure, PR is force per area. Force is rate of change of momentum, delta P divided by delta T divided by A, where delta P is the change in momentum or momentum transfer. Momentum transfer by the electromagnetic wave to the material. So consider an electromagnetic wave falls on a perfect absorber of area A, and it delivers a momentum to the surface. Now, in a time delta T, the momentum transfer is given by delta P is equal to momentum density times volume. Okay, so electromagnetic wave surface on the a perfect absorber. അപ്പോൾ ഡെൽറ്റ ടി സെക്കൻഡിൽ എത്ര മൊമെൻറ്റം ട്രാൻസ്ഫർ ചെയ്യുന്നുള്ളതാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. സോ മൊമെൻറ്റം ട്രാൻസ്ഫർ ചെയ്യുന്നത് ഇപ്പോൾ ഡെൽറ്റ ടി സെക്കൻഡ് കൊണ്ട് സി വെലോസിറ്റിയിലാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഈ മെറ്റീരിയലിൽ കൂടെ ഈ അബ്സോർബറിൽ കൂടെ ഇത്രയും ഒരു ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് കാണും. അപ്പോൾ ഇവിടെ കവർ ചെയ്യുന്ന ഈ വോളിയം എന്ന് പറയുന്നത് ഈ സർഫസ് ഏരിയ എ ആണ്. ഇത്രയും ഒരു വോളിയമാണ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ് കവർ ചെയ്യുന്നത്. നൗ ദി ചേഞ്ച് ഇൻ മൊമെൻറ്റം ഓർ മൊമെൻറ്റം ട്രാൻസ്ഫർ ഡെൽറ്റ പി ഈസ് ഈക്വൽ ടു മൊമെൻറ്റം ഡെൻസിറ്റി. Average momentum density into volume. Momentum density means momentum per unit volume. So that times volume will give you the total change in momentum or momentum transfer. So radiation pressure PR is equal to 1 by A times delta P ACT divided by delta T. Okay, because radiation pressure is defined as 1 by A delta P divided by delta T. So delta T got cancels, area also cancels. We will get C times average delta P. So we know average delta P, time average from delta P is 1 by 2 C epsilon 0 E 0 square. So C also cancels, we will get radiation pressure, electromagnetic radiation pressure PR is equal to half epsilon 0 E 0 square. And we know half epsilon 0 E 0 square is just that intensity. We have defined intensity as intensity I is equal to half C epsilon 0 E 0 square K. So this is half epsilon 0 E 0 square. So this is equal to intensity divided by C. So for a perfect absorber, the radiation pressure is given by its intensity divided by C. Now, for a perfect reflector, if it is a perfect reflector means electromagnetic wave falls on the surface and it is completely reflected back. So it become radiation pressure become two times the pressure in the case of a perfect absorber. Why? Because the momentum is switching its direction. In the previous case, electromagnetic waves are completely absorbed by this material, but here it is completely switching back. So അതിൻ്റെ മൊമെൻറ്റം കൺസെർവ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മൊമെൻറ്റം കൺസർവേഷൻ കൺസെപ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ വിൽ ഗെറ്റ് ദിസ് ഷുഡ് ബി ദ പ്രഷർ ഷുഡ് ബി ടു ടൈംസ് ദി പ്രഷർ ഇൻ ദ കേസ് ഓഫ് എ പെർഫെക്റ്റ് അബ്സോർബർ. അവ കംപ്ലീറ്റ് ആയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരാണ്. അപ്പോൾ അത്രയും പ്രഷർ അതിന് കൊടുത്തിട്ടുണ്ടാവും. സോ പ്രഷർ ഈസ് ടു ടൈംസ് ഐ ബൈ സി. സോ ഫോർ എ പെർഫെക്റ്റ് അബ്സോർബർ ഐ ബൈ സി. ഫോർ എ പെർഫെക്റ്റ് റിഫ്ലക്ടർ ലൈക്ക് എ പെർഫെക്റ്റ് മിറർ ഇറ്റ് വിൽ ബി ടു ഐ ബൈ സി റേഡിയേഷൻ പ്രഷർ. Now, I would like to give a qualitative account of radiation pressure. എങ്ങനെയാണ് ഇത് നമ്മളൊരു മാത്തമാറ്റിക്കൽ ആർഗ്യുമെൻ്റിൽ കൂടെ അല്ലെങ്കിൽ ഒരു മാത്തമാറ്റിക്കൽ എക്സസൈസ് കൂടെയാണ് ഈ ഒരു കാര്യം എത്തിച്ചേരുന്നത്. എങ്ങനെയാണ് ക്വാളിറ്റേറ്റീവ്ലി ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക? റേഡിയേഷൻ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഒരു മീഡിയത്തിൽ വരുമ്പോൾ അതിലേക്ക് ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യുന്നുള്ളത് എങ്ങനെയാണ് ക്വാളിറ്റേറ്റീവായിട്ട് പറയാൻ പറ്റുക? വെൻ ആൻ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ഫോൾസ് ഓൺ എ മെറ്റീരിയൽ, നമ്മൾ സൈക്ലോട്രോൺ മോഷൻ ഡിസ്കസ് ചെയ്ത് നമ്മൾ കണ്ടായിരുന്നു. ഈ മെറ്റീരിയലിൽ ഫ്രീ ചാർജസ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ഫ്രീ ചാർജസ് ഉണ്ടെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് വരുമ്പോൾ ഈ ചാർജസ് ഇനീഷ്യലി എല്ലാവരും റെസ്റ്റിലാണെന്ന് വിചാരിക്കുക. റെസ്റ്റിലാണെങ്കിൽ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് വരുമ്പോൾ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ്സ് ആണ് വരുന്നത്. ഇപ്പോൾ റെസ്റ്റിലിരിക്കുന്ന പർട്ടിക്കുലറിൽ എന്ത് ആക്ട് ചെയ്യില്ല? മാഗ്നറ്റിക് ഫീൽഡ് ആക്ട് ചെയ്യില്ല, പക്ഷേ ഇലക്ട്രിക് ഫീൽഡ് ആക്ട് ചെയ്യും. ഇലക്ട്രിക് ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷനിലായിരിക്കും ഫോഴ്സ് വരുന്നത്. സോ റെസ്റ്റിലിരിക്കുന്ന ഈ ചാർജസിനെ ഈ ഡ്രൈവ്സ് ചാർജസ് ഇൻ എക്സ് ഡയറക്ഷൻ. ഇത് എക്സ്പോളറൈസ്ഡ് ആണെങ്കിൽ എക്സ് ഡയറക്ഷനിൽ വരുന്നു.
അപ്പോൾ വൺസ് ഇറ്റ് ഇത് മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വരും? മാഗ്നറ്റിക് ഫോഴ്സും കൂടെ വരും. മാഗ്നറ്റിക് ഫോഴ്സ് അതിൻ്റെ പാത്ത് ഡീവിയേറ്റ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിനെ ഈ ഡയറക്ഷനിൽ അതിനെ വി ഫോ മാഗ്നറ്റിക് ഫോഴ്സ് ക്യൂ സിക്കൾ വി ക്രോസ് ബി അതിനെ ഈ ഒരു ഡയറക്ഷനിൽ ഡീവിയേറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ മെറ്റീരിയലുള്ള ചാർജസ് എല്ലാം ഇതുപോലെ ഈ ഡയറക്ഷനിൽ ഡീവിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഡയറക്ഷനിൽ ഡീവിയേറ്റ് ചെയ്യുന്നു. അതല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ഷൻ ഓഫ് പ്രൊപ്പഗേഷൻ കെ ഡയറക്ഷനിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഈ ചാർജസ് എല്ലാം കൂടെ റൈറ്റ് സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുക്കുകയാണ്. സോ നെറ്റ് ഫോഴ്സ് ഓൺ ഓൾ ചാർജസ് ഇൻ ദ സർഫസ് പ്രൊഡ്യൂസസ് ദ പ്രഷർ. ഓക്കെ, അപ്പോൾ ഇനീഷ്യലി എല്ലാവരും റെസ്റ്റിലായിരുന്നു, ചാർജസ് എല്ലാം റെസ്റ്റിലായിരുന്നു. സൈക്ലോട്രോൺ മോഷൻ കണ്ടതുപോലെ തന്നെ ഇലക്ട്രിക് ഫീൽഡ് അവർ എക്സ് ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നു, എക്സ് പോളറൈസ്ഡ് വേവ് ആണെങ്കിൽ. സോ മാഗ്നറ്റിക് ഫീൽഡ് മാഗ്നറ്റിക് ഫോഴ്സ് ആക്ട് ചെയ്തിട്ട് അവരെല്ലാവരും ഒരു അതിൻ്റെ പാത്ത് ഡിവിയേറ്റ് ചെയ്തിട്ട് ഇലക്ട്രോമാഗ്നറ്റിക് വേവിൻ്റെ അതേ ഡയറക്ഷനിലേക്ക് അതിനെ കൊണ്ടുപോകുന്നു, അതല്ലെങ്കിൽ ആ ഡയറക്ഷനിൽ ഒരു പ്രഷർ കൊടുക്കുന്നു. സോ ഇങ്ങനെ ഒരു ക്വാളിറ്റേറ്റീവ് ആയിട്ടും നമുക്കിതിനെ റേഡിയേഷൻ പ്രഷറിനെ കാണാൻ പറ്റും. Now let us practically work out how large this radiation pressure is. So solar radiation pressure on, what is the solar radiation pressure on Earth? Sunlight namukku earthil kittunnund, angane anengil adinte radiation pressure ethrayanu. So earth namukku oru perfect reflector aayittu assume cheyanengil, perfect reflector nu parayanal earthinte complete surface oru perfect mirror aanu, angane ella namukku ariyam. Ennal polum adinte maximum ethrayanu nu ariyan vendittanu earth muluvan mirror aanu vicharikkum, adu complete reflect cheyanu vicharikkum. So radiation pressure is 2 times intensity by c. So intensity on the surface of these, intensity of sunlight on the surface of earth is 1300 watt per meter square. So it is equal to, the radiation pressure is 2 times intensity 1300 divided by velocity of light. So it is 0.86 into 10 raised to minus 5 Pascal. So ad etra amount varunnallo ariyan vendi we can compare that with the atmospheric pressure on earth. The atmospheric pressure on earth is 10^5 Pascal. Okay, സോ അത്രയും ചെറുതാണ് ഈ റേഡിയേഷൻ പ്രഷർ ഇവിടെ വരുന്നത്. ഓക്കെ, ഇതിൻ്റെ രണ്ട് ഡിഫറൻസ്, അറ്റ്മോസ്ഫിയറിക് പ്രഷർ തന്നെ നമുക്ക് കാര്യമായിട്ട് ഫീല് ഫിസിക്കലി നമ്മളിവിടെ അറ്റ്മോസ്ഫിയർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് അത് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് തെർമോമീറ്ററൊക്കെ ഉപയോഗിച്ചിട്ട്, ഐ മീൻ ബാരോമീറ്ററൊക്കെ ഉപയോഗിച്ചിട്ട് അത് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസ് വരുന്നത് ഓർഡർ 10^10 ഓർഡറിലാണ് ഇതിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അത്രയും ചെറിയ ഒരു പ്രഷറാണ് ഈ സോളാർ റേഡിയേഷൻ പ്രഷർ കൊണ്ടുണ്ടാക്കുന്നത്. എങ്കിൽ പോലും അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല അപ്ലിക്കേഷനുകളും അതുണ്ട്. അത് വളരെ സിവിയറായിട്ട് വരുന്ന ഒരു കേസാണ് ഈ റേഡിയേഷൻ പ്രഷറിൻ്റെ കേസിൽ. വളരെ സിവിയറായിട്ട് വരുന്ന കേസാണ് റേഡിയേഷൻ പ്രഷർ വരുന്നത് ഗ്രാവിറ്റി ഇക്വിലിബ്രിയം ഓഫ് സ്റ്റാർ. എന്തുകൊണ്ടാണ് ഈ സ്റ്റാർസ് എല്ലാം സർക്കുലർ ഷേപ്പിൽ ആവുന്നതുള്ളത്? സ്റ്റാർസിൻ്റെ ഇക്വിലിബ്രിയം, അല്ലെങ്കിൽ സ്റ്റാർസിന് ആ സ്പെരിക്കൽ ഷേപ്പ് കിട്ടാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ എങ്ങനെ ആ അത് സ്റ്റാർ കൊളാപ്സ് ചെയ്ത് പോവാതെ ആ ഒരു സ്പെരിക്കൽ ഷേപ്പിലിരിക്കുന്നു എന്നുള്ളത് ഈ കാര്യമാണ്. അപ്പോൾ സ്റ്റാറിൽ ഒരു ഇക്വിലിബ്രിയത്തിൽ എത്തിയ ഒരു സ്റ്റാർ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഗ്രാവിറ്റി അതിനെ സ്ക്യൂസ് ചെയ്യാനായിട്ട്, അതിൻ്റെ സെൻട്രലിലേക്ക് ഇതിനെ സ്ക്യൂസ് ചെയ്യാനായിട്ടായിരിക്കും ഗ്രാവിറ്റി വരുന്നത്. ഗ്രാവിറ്റി ടു ആക്ട്സ് ടുവേർഡ്സ് ഇറ്റ്സ് സെൻറ്റർ, ആ സ്റ്റാറിനെ മുഴുവൻ സ്ക്യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനെ ഒപ്പോസ് ചെയ്തിട്ട് അതിനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് ഔട്ട്വേർഡ് റേഡിയേഷൻ പ്രഷറാണ്. ന്യൂക്ലിയർ എനർജി വഴി റേഡിയേഷൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്, ന്യൂക്ലിയർ റിയാക്ഷൻ വഴി വരുന്ന റേഡിയേഷൻസ് ആണ് ഇതിനെ ബാലൻസ് ചെയ്തിട്ട് ഈ ഒരു സ്ട്രക്ചർ നിൽക്കുന്നത്. ഇനി വൺസ് ഇതിൻ്റെ ഫ്യൂവൽ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തുണ്ടാവും? റേഡിയേഷൻ പ്രഷർ കുറയും. അപ്പോൾ ഗ്രാവിറ്റി ഡോമിനേറ്റ് ചെയ്യും, ഗ്രാവിറ്റി അതിനെ സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഡിപ്പെൻഡിങ് ഓൺ ഇറ്റ്സ് മാസ് വൈറ്റ് ഡോർഫോ ന്യൂട്രോൺ സ്റ്റാറോ ബ്ലാക്ക് ഹോളോ ആക്കി അൾട്ടിമേറ്റ്ലി ഒന്നും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് ബ്ലാക്ക് ഹോളോ ആവുന്നു. അപ്പോൾ സ്റ്റാർസിൻ്റെ തിയറിയിൽ, അല്ലെങ്കിൽ സ്റ്റാർസിൻ്റെ ഫോർമേഷൻ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് അതിൻ്റെ എവല്യൂഷനിലൊക്കെ ഈ റേഡിയേഷൻ പ്രഷർ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു റോള് പ്ലേ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റേഡിയേഷൻ പ്രഷറുമായിട്ട് ബന്ധപ്പെട്ട് സോളാർ സെയിൽസ് എന്ന് പറഞ്ഞാൽ സാധാരണ സെയിലിംഗ് ബോട്ട് പോലെ തന്നെ നമ്മൾ ഒരു പായ് കെട്ടി ബോട്ടിന് പോകുന്ന പോലെ തന്നെ, അതേപോലെ തന്നെ സോളാർ സെയിൽസ് സ്പേസ് ക്രാഫ്റ്റ് പ്രൊപ്പൽഷൻ യൂസിങ് റേഡിയേഷൻ പ്രഷർ. സ്പേസ് ക്രാഫ്റ്റുകളെ നമുക്ക് പ്രൊപ്പൽഷന് വേണ്ടിയിട്ട് ഈ റേഡിയേഷൻ പ്രഷർ ഉപയോഗിക്കാം. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന പെർഫെക്റ്റ് മിററുകളാണ്. ഒരു സ്പേസ് ക്രാഫ്റ്റ് വിത്ത് പെർഫെക്റ്റ് മിറർ ഉണ്ടെങ്കിൽ അതിൽ ഈ സൺലൈറ്റ് വരും, അതിൻ്റെ റേഡിയേഷൻ പ്രഷർ കൊണ്ട് അതിന് ചെറിയ പ്രഷർ കൊടുക്കുകയും ആ ഫോഴ്സ് കൊണ്ട് അത് സെയിൽ ചെയ്യുകയും ചെയ്യുന്ന കൺസെപ്റ്റാണ് സോളാർ റേഡിയേഷൻ പ്രഷർ. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആണ്. ആദ്യം വളരെ സക്സസ്ഫുള്ളായിട്ട് രണ്ടായിരത്തി പത്തിലാണ് അങ്ങനെ ഒരു സോളാർ സെയിൽ ജപ്പാനീസ് സ്പേസ് ക്രാഫ്റ്റ് ഐക്രോസ് എന്നുള്ളൊരു സോളാർ സെയിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ടായി 2010. സോളാർ സെയിൽ റേഡിയേഷൻ പ്രഷർ കൊണ്ട് വളരെ നമ്മളിവിടെ കണ്ടു വളരെ ചെറുതാണ്, എങ്കിൽ പോലും
പെർഫെക്റ്റ് റിഫ്ലക്ടർ ഉപയോഗിച്ചിട്ട് സണ്ണിനോട് കുറച്ചും കൂടി ക്ലോസ് ആണെങ്കിൽ കുറച്ചും കൂടി പ്രഷർ അതിനെ കിട്ടും. അങ്ങനെയാണെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് അതിനെ ആ പ്രൊപ്പൽഷൻ വഴി അതിനെ മൂവ് ചെയ്യിക്കാനായിട്ട് അതിനെ ആ ഒരു ഡിസൈനാണ് സോളാർ സെയിൽസ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. മറ്റൊരു കാര്യം നിങ്ങൾക്ക് എക്സ്പ്ലിസിറ്റ് ആയി കാണുകയാണെങ്കിൽ ഹൈ പവർ ലേസറുകൾ ഉണ്ടെങ്കിൽ ഇത് ഈ മൊമെൻറ്റം വളരെ കൃത്യമായിട്ട് കാണാം. നമ്മുടെ ഇവിടെ ഈ പൾസ്ഡ് ലേസർ ഡെപ്പോസിഷൻ എന്ന് പറയുന്ന എക്സ്പെരിമെൻ്റ് ഉണ്ട്. പൾസ്ഡ് ലേസർ ഡെപ്പോസിഷൻ അതിൽ ചെയ്യുന്നത് ഈ ലൈറ്റ് ഹൈ ഇൻറ്റൻസിറ്റി ലേസർ ലൈറ്റുകൾ ഒരു ടാർജറ്റ് മെറ്റീരിയലിലേക്ക് വീഴ്ത്താണ്. അപ്പോൾ അത് വരുന്ന ഈ ആ കൊളയുടെ ആ മൊമെൻറ്റം ഉപയോഗിച്ചുകൊണ്ട് ഇത് ഇവാപറേറ്റ് ചെയ്യും, മെറ്റീരിയൽ ഇവാപറേറ്റ് ചെയ്യും. ആ ഇവാപറേറ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ഒരു തിൻ ഫിലിമായിട്ട് കോട്ട് ചെയ്യും. അത്തരം സ്റ്റഡീസ് നടത്തുന്ന മെത്തേഡാണ് പൾസ്ഡ് ലേസർ ഡെപ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള ലേസറുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ലാബുകളിലൊക്കെ പോയാൽ കാണാം അത് ബ്ലോക്ക് ചെയ്യാനായിട്ട്, എക്സ്പെരിമെൻ്റ് ആവശ്യമില്ലാത്ത സമയത്ത് അത് ബ്ലോക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു മെറ്റൽ പ്ലേറ്റാണ് വയ്ക്കാറ്. ആ മെറ്റൽ പ്ലേറ്റിൽ ഈ പൾസ് ലേസറുകൾ പോയി കൊളൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ സൗണ്ട് കേൾക്കാം. അതിൽ ഒരു ഡ്രമ്മിൽ ബീറ്റ് ചെയ്യുന്ന പോലെ സൗണ്ട് കേൾക്കാം. പൾസുകളായിട്ടാണ് വരിക. ആ പൾസ് പോകുന്നതിനനുസരിച്ച് ആ ഡ്രമ്മ് ബീറ്റ് ചെയ്യുന്ന പോലെയുള്ള വലിയ സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ അതായത് അത് മൊമെൻറ്റം ഇലക്ട്രോമാറ്റിക് വേവ് മൊമെൻറ്റം ക്യാരി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ റേഡിയേഷൻ പ്രഷർ ഉണ്ട്. ആ പ്രഷർ അതിൽ എക്സൈറ്റ് ചെയ്തിട്ട് ആ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് സൗണ്ട് എനർജി ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള പല അപ്ലിക്കേഷൻസും ഈ റേഡിയേഷൻ പ്രഷറുകൊണ്ട് ഉണ്ട്.